ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ വണ്ടിയുടെ ഒരു കോൾഡ് സ്റ്റാർട്ടാണ്. കോൾഡ് സ്റ്റാർട്ടെന്ന് വെച്ചാൽ ഇത് കടന്നുപോയതല്ല, 2018 പ്രളയത്തിൽ മുങ്ങിപ്പോയ വണ്ടിയാണ്. അതിന് ശേഷം ഒന്ന് സ്റ്റാർട്ടാക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല, വെറുതെ അങ്ങനെ കിടന്നുപോയി. വണ്ടി മൊത്തവും ഇതുപോലെ നശിച്ച് കിടക്കുവാണ്, മൊത്തം ഇതായി കിടക്കുവാണ്. അതുകൊണ്ടത് മൊത്തത്തിൽ ഏകദേശം ഡാഷ്ബോർഡിൻ്റെ അത്രയും മുങ്ങിയതാണ്. അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാവുമോ എന്ന് അറിയത്തില്ല, എന്നാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. ഇതുപോലൊരു വണ്ടി നമ്മൾ ആദ്യമായിട്ടാണ് ശ്രമിക്കുന്നത്. ഇത്രയും വർഷം കടന്നു പോയി, 2-3 വർഷമായിട്ട് വെള്ളം കയറിയിട്ട് അതുപോലെ തന്നെ കിടക്കുമല്ലേ. അതുകൊണ്ട് ഈ വണ്ടിയുടെ താക്കോൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതുകൊണ്ട് താക്കോലില്ല. അല്ലാതെ നമുക്ക് സ്റ്റാർട്ടാക്കാൻ നോക്കാം. ഓപ്പണിംഗ് അല്ല, എല്ലാം ജാമായിരിക്കുവാണ്. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് സമയം വേണം അതൊന്ന് നോക്കാനായിട്ട്. നമുക്ക് ഗ്ലാസ്സൊക്കെ ഒന്ന് താത്തി നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലെ 2 ഡോറ് മാത്രമേ തുറക്കാൻ പറ്റിയിട്ടുള്ളൂ. കുറച്ച് ബലപ്രയോഗം വേണ്ടി വന്നു. തുറക്കുമ്പോഴുള്ള സീൻ ഇതാണ്. പ്രളയത്തിന് കയറിയ വെള്ളം അഴുക്കും എല്ലാം അതേപടി ഉണ്ട്. ഏകദേശം ഇത്രത്തോളം വെള്ളം വന്നാണ് തോന്നുന്നത്. ഒരു പാട് കിടപ്പുണ്ട് ഡാഷിൻ്റെ അത്ര. നമുക്ക് ബാക്കിൽ ഡോർ നോക്കാം. എലിയൊക്കെ കയറി നല്ല പണി കൊടുക്കുന്നുണ്ട്. ഗ്ലാസ് കുറച്ച് അടയാത്തത് കൊണ്ട് മഴവെള്ളമൊക്കെ അതേപടി വീണ് വണ്ടിക്കകത്ത് കിടക്കുവാണ്. റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ശ്രമമൊന്നുമില്ല. ഡിക്കി വശമാണ്. എന്തായാലും നമുക്ക് നമ്മുടെ മെയിൻ ഭാഗമായ ബോണറ്റും തുറന്ന് നോക്കാം. കേബിൾ തൽക്കാലം വലിയുന്നില്ല, അതുകൊണ്ട് കുറച്ച് ശ്രമിച്ച് നോക്കിയിട്ട് കാണിക്കാം. ഇപ്പോൾ നമ്മൾ ബോണറ്റ് തുറന്നിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് ബോണറ്റിനകത്ത അവസ്ഥ. പ്രളയത്തിന് ഒഴുകി വന്ന കടലാസും കാര്യങ്ങളൊക്കെ അതേപടി എഞ്ചിനകത്തൊക്കെ ഇരിപ്പുണ്ട്. സീൻ കോൺട്രയാണെന്ന് തോന്നണം. നോക്കാം. നമുക്കെൻ്റെ ഓയിൽ സ്റ്റിക്ക് ഒന്ന് വലിച്ചു നോക്കാം. അതിനകത്ത് ഇപ്പോഴും വെള്ളം കിടക്കും. ഇത് കണ്ടോ, എഞ്ചിൻ ഓയിലിനകത്ത് വെള്ളമാണ്. ഇപ്പോൾ എഞ്ചിനകത്ത് ഫുള്ള് വെള്ളമാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഓയിലൊന്ന് ഊറ്റി കളയേണ്ടി വരും. അത് നമുക്ക് ശ്രമിക്കാം. ഇതിൻ്റെ ഓയിലിനായിട്ട് അഴിഞ്ഞു പോകുന്നില്ല. അപ്പോൾ അതിന് മുകളിലായിട്ടൊരു ചെറിയ ട്യൂബുണ്ട്, ഓയിലിൽ മറ്റേ ഇതിലോട്ട് പോകണം. അപ്പോൾ അത് നമുക്ക് അവിടെ നിന്ന് അഴിച്ചു വിടാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണണ്ടോ, ഫുൾ വെള്ളമാണ് വരുന്നത്. കണ്ടോ, നമ്മുടെ പ്രളയത്തിനുണ്ടായ ഡാമിൽ നിന്ന് വന്ന വെള്ളമാണ് ഈ വന്നത്. ഇപ്പോഴും എഞ്ചിനകത്ത് കിടക്കുക. ഓയിൽ വരുമ്പോഴേക്കും നമുക്ക് നിർത്താം. അയ്യോ, കുറേ ഉണ്ട്. ഒരു 5 ലിറ്റർ വെള്ളമെങ്കിലും കാണുമെന്ന് തോന്നുന്നു. ഇപ്പോൾ കുറേശ്ശെ ഓയിൽ വെള്ളത്തിൻ്റെ കൂടെ മിക്സായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് വെള്ളമായിരുന്നു. എഞ്ചിനകത്ത് എന്തായിരിക്കും, പിസ്റ്റൻ്റെ മുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇപ്പോൾ ഓയിൽ മാത്രമാണ് വരുന്നത്. നമുക്ക് അടച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള ഓയിൽ, നല്ല വെള്ളം തന്നെ. നമ്മളതിൻ്റെ ബാറ്ററി അഴിച്ചു മാറ്റി, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അഴിച്ചു മാറ്റി. അതുകൊണ്ട് കാണിക്കാൻ പറ്റാഞ്ഞത്. ഇപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ കൂടെ ഒന്ന് അഴിച്ചു മാറ്റുവാണ്. അഴിച്ചു മാറ്റി. ഇതാണ് ഇപ്പോൾ അതിൻ്റെ എർത്തിൻ്റെ വയറൊക്കെ തുരുമ്പിച്ച് വിട്ടുപോയി. അതൊന്ന് കൊടുക്കണം. താക്കോലില്ലാത്തതുകൊണ്ട് സ്റ്റാർട്ടറിൽ ഡയറക്റ്റ് കൊടുത്ത് വേണം കൊടുക്കാൻ. അതിന് മുമ്പായിട്ട് നമ്മൾ ഓയിൽ അഴിച്ചു വിട്ടുകൊണ്ട് കുറച്ച് ഓയിൽ കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ചെയ്യാൻ പോവാണ്. ഓയിൽ ക്യാപ്പിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല, അകത്ത് മുഴുവൻ ഉണങ്ങി ഡ്രൈ ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ഓയിൽ അടിച്ച് വിട്ടു. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിൽ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് എഞ്ചിൻ ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ സിലിണ്ടറിനകത്ത് വെള്ളം ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഹീറ്റർ പ്ലഗ് ഒന്ന് അഴിച്ച് നോക്കുവാണ്. ഹീറ്റർ പ്ലഗ് അഴിച്ചിട്ട് വേണം അതിനകത്ത് ഒന്ന് ക്രാങ്ക് ചെയ്ത്
വെള്ളം ഉണ്ടെങ്കിൽ പുറത്തോട്ട് വിടാനായിട്ട്. അതുകൊണ്ട് നമുക്ക് ഹീറ്റർ പ്ലഗ് എല്ലാം ഒന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ ഹീറ്റർ പ്ലഗൊക്കെ ഒരു കണക്കിന് ലൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് ഊരിയെടുക്കാം. ഒരു ഹീറ്റർ പ്ലഗ്, മൊത്തം 4 ഹീറ്റർ പ്ലഗാണുള്ളത്, 4 സിലിണ്ടറിലായിട്ട്. ഹീറ്റർ പ്ലഗിൽ അങ്ങനെ വെള്ളത്തിൻ്റെ അംശമൊന്നും കാണുന്നില്ല. ഇനി അതിനകത്ത് വഴി കുറച്ച് ഓയിൽ ഹീറ്റർ പ്ലഗ് അതുവഴി പിസ്റ്റൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്തെങ്കിലും ഒരു കുറേ നാളായിട്ട് കിടക്കണമല്ലേ. ഇതിലെന്തോ ഒരു വെള്ളത്തിൻ്റെ അംശമുണ്ട്. 4ാമത്തെ സിലിണ്ടർ നോക്കാം. നമ്മളൊരു ബാറ്ററി വെച്ചിട്ടുണ്ട്, നോക്കാം. അപ്പോൾ നമ്മൾ ഒരു രക്ഷയില്ല. നമ്മൾ പല രീതിയിൽ നോക്കി, ഒരു രീതിയിൽ എഞ്ചിൻ അനക്കം പോലും വെക്കണില്ല. അതുപോലെ ശകലം ക്രാങ്കായിട്ട് നിൽക്കുവാണ്. പിസ്റ്റം ഫുള്ള് പിടിച്ചിരിക്കുക. ഇതിന് സ്റ്റാർട്ടാക്കാൻ സാധിക്കത്തില്ല. അത് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ടർ വർക്ക് ചെയ്യണില്ല, പിടിച്ച് നിൽക്കുക. നമ്മൾ വീലെ കറക്കിയിട്ട് ഒന്നും, ക്രാങ്കിൻ്റെ പുള്ളി കറക്കിയിട്ട് ഒന്നും കറങ്ങുന്നില്ല. അതുപോലെ പിടിച്ചിരിക്കുക. ഫുൾ വെള്ളം ഇതിനകത്ത്. ഇത് കണ്ടോ, ഞങ്ങൾ ബലമായിട്ട് കറക്കാൻ നോക്കിയപ്പോൾ കുറേശ്ശെ വെള്ളം ഹീറ്റർ പ്ലഗ് വഴി തെറിച്ചതാണ്, വെള്ളം ഓയിലും കൂടെ. ഇതൊരു രീതിയിൽ സ്റ്റാർട്ടാകത്തില്ല. നമ്മൾ 2 ബാറ്ററിയെ കൊടുത്തു നോക്കി, എന്നിട്ടും ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് മുമ്പോട്ട് പോയിട്ട് വെറുതെ സമയം കളയാന്നേ ഉള്ളൂ. ഇത് വിജയിക്കത്തില്ല, നമുക്ക് ഉറപ്പായി. പിസ്റ്റൺ ടോപ്പിലൊക്കെ ഒരുപാട് വെള്ളം കിടന്ന് പിസ്റ്റൺ റിങ്ങൊക്കെ തുരുമ്പിച്ച് സ്റ്റക്കായി പോയതുകൊണ്ടാണ് സ്റ്റാർട്ടാക്കാൻ പറ്റാതെ പോയത്. നമ്മളൊരു 3 മണിക്കൂറോളം കഷ്ടപ്പെട്ട് നോക്കി, എന്നിട്ടും പറ്റിയില്ല. അത് സാരമില്ല. ഇനി നമുക്ക് സക്സസ് വീഡിയോ ആയിട്ട് ഇടത്തരമാണോ വരിക. അതുകൊണ്ട് എൻ്റെ വീഡിയോസ് അപ്പോൾ കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. താങ്ക് യു.